കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ദേശീയ സന്നദ്ധ രക്തദാന ദിനത്തിൽ മാതൃകാ പ്രവർത്തനവുമായി മലപ്പുറം ജില്ലാ കളക്ടർ കെ ഗോപാലകൃഷ്ണൻ. കോവിഡ് ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിലുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ പ്ലാസ്മ ദാനം ചെയ്താണ് ജില്ലാ കളക്ടറും സഹപ്രവർത്തകരും മാതൃകയായത്. ഈ കൊറോണ കാലത്ത് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഇത് എത്രത്തോളം ഉപകരിക്കുമെന്ന് ഈ പ്രവൃത്തിയിലൂടെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും പലരും പ്ലാസ്മയും രക്തവും ദാനം ചെയ്യാൻ മുന്നോട്ട് വരാനും അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി ഉപകരിക്കും. സി കാറ്റഗറി ഹൈ റിസ്ക് കാറ്റഗറി പേഷ്യന്റിന് എണ്ണം കൂടിയിട്ടുണ്ട്. അങ്ങനെ സി കാറ്റഗറി പേഷ്യൻസാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടതാണ്. അവിടെയാണ് ഡെത്തും കൂടാൻ സാധ്യം ചാൻസും കൂടുതലാണ്. സോ ഇൻ ഓർഡർ ടു റെഡ്യൂസ് ദാറ്റ് ഡെത്ത് നമ്പേഴ്സ്, ഐ മീൻ നമ്പർ ഓഫ് ഡെത്ത്സ്, നമുക്ക് പ്രധാനമായിട്ടുള്ള ഒരു എത്ര ട്രീറ്റ്മെൻ്റ് ആയാലും ഫൈനലായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാസ്മ തെറാപ്പിയാണ്. സോ ടുഡേ ഈ വർഷത്തിൻ്റെ വോളണ്ടിയർ ബ്ലഡ് ഡൊണേഷൻ്റെ പ്രധാനമാണ് പ്ലാസ്മയായിട്ട് കോവിഡ് പോസിറ്റീവ് ആയി പിന്നെ നെഗറ്റീവ് റിക്കവറി ആയിട്ടുള്ളവരുടെ പ്ലാസ്മ ഡൊണേഷനാണ് പ്രധാനമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇത് ഒരു മോട്ടിവേറ്റ് ചെയ്യാനും പിന്നെ ഇത് ഒരു നല്ലൊരു നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരു 14+ അടുത്ത കോവിഡ് പോസിറ്റീവ് ആയിട്ട് പിന്നെ റിക്കവർഡ് ആയിട്ട് വന്നുള്ള ജനങ്ങളുണ്ട്. എല്ലാവരെയും നമ്മൾ ഈ പ്ലാസ്മ ഡൊണേഷന് വേണ്ടി മോട്ടിവേറ്റ് ചെയ്യും. അസിസ്റ്റന്റ് കളക്ടർ വിഷ്ണുരാജ്, ഗൺമാൻ ടി വിനു, ഡ്രൈവർ കെ എം പ്രസാദ് എന്നിവരും കളക്ടർക്കൊപ്പം സ്വയം സന്നദ്ധരായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തി പ്ലാസ്മ നൽകി. ഓഗസ്റ്റ് 14 മലപ്പുറം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് കോവിഡ് സ്ഥിരീകരിക്കുന്നത്. 22 കോവിഡ് പരിശോധനാ ഫലം നെഗറ്റീവായി. ജില്ലയിൽ കാറ്റഗറി സി ടൈപ്പ് രോഗികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കോവിഡ് അതിജീവിച്ചവരെല്ലാം പ്ലാസ്മ നൽകാൻ സന്നദ്ധരാവണമെന്ന് കളക്ടർ അഭ്യർത്ഥിച്ചു. കോവിഡ് രോഗാണുവിനെതിരായ ആന്റിബോഡി കോവിഡ് വിമുക്തരുടെ പ്ലാസ്മയിൽ നിന്ന് ലഭ്യമാകും. കോവിഡ് ഭേദമായി 28 മുതൽ 4 വരെയുള്ള കാലയളവിലാണ് ഒരു വ്യക്തിയിൽ നിന്ന് പ്ലാസ്മ ശേഖരിക്കുന്നത്. ഇത് 1 വരെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. പതിനെട്ടിനും 50 ഇടയിൽ പ്രായമുള്ള 55 ഭാരമുള്ള കോവിഡ് വിമുക്തരിൽ നിന്നാണ് പ്ലാസ്മ ശേഖരിക്കുന്നത്. ദേശീയ സന്നദ്ധ രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ നടത്തിയ ചടങ്ങിലാണ് ഇവർ പ്ലാസ്മ നൽകിയത്. സൂപ്രണ്ട് കെ വി നന്ദകുമാർ, ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരായ ഡോക്ടർ ഷീന ലാൽ, ഡോക്ടർ ഇ അഫ്സൽ, നോഡൽ ഓഫീസർ ഡോക്ടർ പി ഷിനാസ് ബാബു, ആർഎംഒ സഹീർ നെല്ലിപ്പറമ്പൻ, ഡോക്ടർ പ്രവീണ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.